ഹലോ എവരിവൺ, വെൽക്കം ടു ബോട്ടണി ബണ്ണി. കേരള ഡയറി ഡെവലപ്മെന്റ് നടത്തുന്ന കേരള PSC എക്സാം ആയ ഡയറി ഫാം ഇൻസ്ട്രക്ടറിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ബോട്ടണി ബണ്ണി നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡയറി പ്രൊഡക്ട്സ് ടെക്നോളജിയെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടെ തന്നെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. അവിടെ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കാതിരിക്കുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ഇനി നമ്മുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റീസെൻ്റ് ആയിട്ടുള്ള PSC എക്സാം അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ആ ലിങ്ക് വഴി ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ടെലിഗ്രാമിൽ പോയിട്ട് ബോട്ടണി ബണ്ണിന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതുവഴിയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ പബ്ലിക് ചാനലിലായ ബോട്ടണി ബണ്ണിൻ്റെ ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ഡയറി ഫാം ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഡിഫറെൻറ്റ് പ്ലേലിസ്റ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാത്സിനും ഫിസിക്സിനും കെമിസ്ട്രിക്കും ബയോളജിക്കും ഒക്കെയും പ്ലേലിസ്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലേലിസ്റ്റ് വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ വിസിറ്റ് ചെയ്യുക. എല്ലാ ക്ലാസ്സുകളും കാണുക. നിങ്ങളുടെ പ്രിപ്പറേഷന് ക്ലാസ്സുകളെല്ലാം ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിനായിട്ട് ഒരു മാസം മാത്രമാണ് നമ്മുടെ കൺമുമ്പിലുള്ളത്. അപ്പോൾ ഒരുപാട് പേര് റാങ്ക് ഫയൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റാങ്ക് ഫയലായിട്ടൊരു പ്രിൻറ്റഡ് വേർഷൻ നിങ്ങളുടെ കയ്യിൽ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു ബുക്കിൻ്റെ MRP വരുന്നത് 750 റുപ്പീസാണ്. ബോട്ടണി ബണ്ണി എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് 650 റുപ്പീസിന് അവൈലബിൾ ആയിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് 7907236563 എന്ന നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള മിൽക്കിനെ കുറിച്ചാണ്. അപ്പോൾ ഫെർമെൻറ്റഡ് മിൽക്ക് എന്ന് പറയുമ്പോൾ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ ആണല്ലേ ഫെർമെൻറ്റ് ചെയ്യുന്നത്. ലാക്ടോബാസിലസ് ഉണ്ട്, ലാക്ടോകോക്കസ് ഉണ്ട്, ല്യൂക്കോനോസ്റ്റോക്ക് ഒക്കെ വരുന്നത് ഈ ഒരു ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ടാണ്. ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്നത് ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ ടേസ്റ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ, എൻഹാൻസ് ചെയ്യാൻ, ഡൈജസ്റ്റബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, അതുപോലെ നമുക്ക് എഗ്രിയബിൾ ആയ ഒരു ടേസ്റ്റിലേക്ക് മിൽക്കിനെ കൊണ്ടുവരാനായിട്ടൊക്കെ സഹായിക്കുന്ന ഒരു കെമിക്കൽ പ്രോസസ്സാണ്. അപ്പോൾ പലതരത്തിലുള്ള മൈക്രോ ഓർഗാനിസംസ് ആക്ട് ചെയ്ത് നടക്കുന്ന ഒരു സീക്വൻസ് ഓഫ് ചേഞ്ചസ് ആണ്, മിൽക്കിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ് ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്. ഹെൽത്ത് ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫെർമെൻറ്റഡ് മിൽക്ക് എന്ന് പറയുന്നത് കുറച്ചും കൂടെ നമുക്ക് എഗ്രിയബിൾ ആയിട്ടുള്ള പെലേറ്റബിൾ ആയിട്ടുള്ള ഒരു ടേസ്റ്റിലായിരിക്കും ഉണ്ടായിരിക്കുക. ന്യൂട്രിറ്റീവ് വാല്യൂ നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്രോബയോട്ടിക്സ് എന്നൊക്കെ പറഞ്ഞത് എടുക്കുന്നത് അല്ലേ. അതുപോലെ നമുക്ക് ഹ്യൂമൻ ഡൈജസ്റ്റീവ് സിസ്റ്റമായിട്ട് ഈസി ആയിട്ട് അസിമിലേറ്റ് ചെയ്യാനായിട്ട് നമുക്കത് സ്വീകരിക്കാനായിട്ടൊക്കെ സാധിക്കും. അതുപോലെ പല ബെനിഫിഷ്യൽ ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഉണ്ട്, തെറാപ്റ്റിക് പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതാണ് ഫെർമെൻറ്റഡ് മിൽക്ക് എന്ന് പറയുന്നത്. ഇനി ഇവരുടെ ആ ഒരു കമ്പോസിഷൻ, അതുപോലെ ഓർഗാനോലെപ്റ്റിക്, നമ്മൾ സ്മെൽ ചെയ്ത് ടേസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ക്വാളിറ്റീസ് അതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇനീഷ്യൽ ക്വാളിറ്റി ഓഫ് മിൽക്കിനെയും അതുപോലെ മാനുഫാക്ചർ ചെയ്യുന്ന കണ്ടീഷൻസിനെ, ഏതൊക്കെ ടൈപ്പാണ്, ഏതൊക്കെ സ്റ്റാർട്ടേഴ്സാണ് കൾച്ചറായിട്ട് നമ്മൾ പറഞ്ഞു പ്യുവർ കൾച്ചർ അങ്ങനെയൊക്കെ യൂസ് ചെയ്യും അല്ലേ. അപ്പോൾ അതൊക്കെ അനുസരിച്ചിരിക്കും പ്രൊഡക്റ്റിൻ്റെ ഏജ്, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവരുടെ ആ ഒരു കമ്പോസിഷനും ഫ്ലേവറും ഒക്കെ വരുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള ബട്ടർ മിൽക്ക്, കൾച്ചേർഡ് ആയിട്ടുള്ള ബട്ടർ മിൽക്ക്, അസിഡോഫിലസ് മിൽക്ക്, ബൾഗേറിയൻ ബട്ടർ മിൽക്ക്, കുമിസ്, കൈഫർ, യോഗട്ട്, ദഹി, ഇതൊക്കെ എന്താണ് ഫെർമെൻറ്റഡ് മിൽക്കിന് എക്സാമ്പിളായിട്ട് വരുന്നതാണ് അല്ലേ. സ്റ്റാർട്ടർ കൾച്ചർ എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ കെയർഫുൾ ആയിട്ട് നമുക്ക് വേണ്ട ഓർഗാനിസത്തെ സെലക്ട് ചെയ്തു, മൈക്രോ ഓർഗാനിസത്തെ സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ മനഃപൂർവ്വം ഇൻറ്റൻഷണൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഫെർമെൻറ്റേഷന് വേണ്ടി ഇവർ ആഡ് ചെയ്ത് ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലാക്റ്റിക് സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ടൊരു കൾച്ചർ ഉണ്ട്. ഇവിടെ മെയിനായിട്ട് എന്താ കൾച്ചർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ലാക്റ്റിക് സ്ട്രെപ്റ്റോകോക്കിനെയാണ്. ഇതിനെയാണ് ലാക്റ്റിക് സ്ട്രെപ്റ്റോകോക്കിനെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി മൈക്രോ ഓർഗാനിസംസ് നമുക്ക് ഫെർമെൻറ്റഡ് മിൽക്കിനകത്ത് പലതൊന്നും കാണാം അല്ലേ. അപ്പോൾ ജീനസ് സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറയുന്നതിനകത്തുനിന്ന് നമുക്ക് ഫെർമെൻറ്റഡ് മിൽക്കിനകത്ത് നമുക്ക് കാണുന്ന ഒരു ജീനസാണ് ജീനസ് സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മേ ഓർ മേ നോട്ട് നമുക്ക് അസോസിയേറ്റീവ് ഓർഗാൻസ് കണ്ടെന്നും അല്ലെങ്കിൽ ഉണ്ടെന്നും ഇല്ല എന്നൊക്കെ വരാം. അപ്പോൾ അങ്ങനെ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ജീനസാണ് ല്യൂക്കോനോസ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാർട്ടർ സ്പീഷീസ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് സ്ട്രെപ്റ്റോകോക്കസ് ലാക്ടിസ് ആവാം, സ്ട്രെപ്റ്റോകോക്കസ് ക്രിമോറിസ് ആവാം, സ്ട്രെപ്റ്റോകോക്കസ് ഡയ അസെറ്റലാക്ടിസ്, അല്ലെങ്കിൽ ലൂക്കോനോസ്റ്റോക്ക് സിട്രോവോറം, ലൂക്കോനോസ്റ്റോക്ക് ഡെക്സ്ട്രാനിക്കം, അതൊക്കെ നമുക്ക് എന്തിൽ വരാം, സ്റ്റാർട്ടർ സ്പീഷീസ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഈ പേരൊന്ന് നോട്ട് ചെയ്യുക, നമുക്ക് ഓഡ് വൺ ഔട്ടിലൊക്കെ ചോദിക്കാം. അപ്പോൾ സ്റ്റാർട്ടർ കൾച്ചർ എന്ന് പറയുമ്പോൾ അതിനകത്ത് സിംഗിൾ സ്ട്രെയിൻ ലാക്റ്റിക് സ്ട്രെയിൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മിക്സ്ചർ ആയിരിക്കാം. ലാക്റ്റിക് സ്ട്രെപ്റ്റോകോക്കയുടെ ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മേനോട്ട് പറഞ്ഞല്ലോ, അതേപോലെ മിക്സഡ് ആയിട്ടും കാണാം, അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടുള്ള ലാക്റ്റിക് സ്ട്രെയിൻ ആയിട്ടും കാണാനായിട്ട് സാധിക്കും. മദർ കൾച്ചർ അല്ലെങ്കിൽ സ്റ്റാർട്ടർ എന്താണിത്?
അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റോക്ക് ലാക്റ്റിക് കൾച്ചറാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ റുട്ടീനായിട്ട് ലബോറട്ടറിയിൽ അല്ലെങ്കിൽ ഡയറി പ്ലാന്റ്സിലൊക്കെ ഉണ്ടാക്കി നമ്മൾ ബൾക്കായിട്ട് അവരെയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു മദർ കൾച്ചർ ഉണ്ടാക്കുന്നത്? അപ്പോൾ നമ്മൾ മിൽക്ക് പാസ്ചറൈസ് ചെയ്തു, ക്ലീൻഡ് ആയിട്ടുള്ള സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള ബോട്ടിലൊക്കെ നമ്മൾ എന്ത് ചെയ്തു, പാസ്ചറൈസ് ചെയ്ത് കീപ്പ് ചെയ്തിട്ടുണ്ട്, സ്റ്റെറിലൈസ് ചെയ്ത് കീപ്പ് ചെയ്തിട്ടുണ്ട്. 72 മുതൽ 73 ഡിഗ്രി സെൽഷ്യസിലാണ് കീപ്പ് ചെയ്തത് 45 മിനിറ്റ്സത്തേക്കാണ്. എന്നിട്ട് ഈ ബോട്ടിൽ നമ്മൾ കൂളിംഗ് വാട്ടറിൽ കാണിക്കും. അത് കഴിഞ്ഞിട്ട് ഈ ബോട്ടിൽ എന്ത് ചെയ്യും, റെഫ്രിജറേറ്ററിൽ ഫ്യൂച്ചർ യൂസിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യും. അപ്പോൾ മിൽക്ക് കണ്ടെയ്ൻ ചെയ്യുന്ന ഈ ഒരു ബോട്ടിലിനകത്ത് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ആവശ്യമുള്ള, നമുക്ക് ഇഷ്ടമുള്ള കൾച്ചർ നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചെക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ടെമ്പറേച്ചറിൽ അതിനെ ഇൻക്യുബേറ്റും ചെയ്യാം. അതായത് നമുക്ക് അതിനെ കീപ്പ് ചെയ്യാം. ഇൻക്യുബേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ഡിസൈഡ് ആയിട്ടുള്ള ടെമ്പറേച്ചറിൽ നമ്മൾ അതിനെ കീപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി എങ്ങനെ ബൾക്ക് കൾച്ചർ നമുക്ക് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ബൾക്ക് കൾച്ചറിൽ നമുക്ക് ലാർജ് എമൗണ്ടിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും അല്ലേ. അപ്പോൾ നമ്മൾ മിൽക്കിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫെർമെൻറ്റഡ് മിൽക്കോ മിൽക്കിൻ്റെ പ്രൊഡക്റ്റോ ഒക്കെ നമ്മൾ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെസൽസ് യൂസ് ചെയ്യുന്നുണ്ട്. ഡിഫറെൻറ്റ് സൈസിലുള്ള വെസൽസ് നമ്മൾ ഈ ബൾക്ക് സ്റ്റാർട്ടേഴ്സിന് വേണ്ടിയിട്ട് എടുക്കാറുണ്ട്, അതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. വെസൽസ് കംപ്ലീറ്റ്ലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്, എയർ ടൈറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. ഇനീഷ്യൽ സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫില്ലിംഗ് ഓഫ് മിൽക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എയർ ടൈറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ക്യാൻസ് ഒക്കെ മിൽക്ക് വെച്ച് ഫില്ല് ചെയ്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഹീറ്റ് ചെയ്യാൻ പോവാണ്. അത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്? 72 മുതൽ 73 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. 45 മിനിറ്റോളമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇൻക്യുബേഷൻ ടെമ്പറേച്ചറിലേക്ക് കൂൾ ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ടെമ്പറേച്ചറിൽ ഇൻക്യുബേറ്റ് ചെയ്ത് കീപ്പ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ആവശ്യമുള്ള ബൾക്ക് കൾച്ചറിന് ഇനോക്കുലേറ്റ് ചെയ്യും. നമ്മൾ അതിനകത്തോട്ട് കൊടുക്കും. നമുക്ക് ആവശ്യമുള്ള കൾച്ചർ ഏതാണോ അത് നമ്മൾ കൊടുക്കും. എന്നിട്ട് നമ്മൾ എഗെയിൻ എന്ത് ചെയ്യും, ഇൻക്യുബേറ്റ് ചെയ്യും. സെയിം മാനർ നമ്മൾ മദർ കൾച്ചറിൽ എങ്ങനെ ചെയ്തോ അതേപോലെ ഇൻക്യുബേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അടുത്തത് ബട്ടർ മിൽക്കാണ്. ബട്ടർ മിൽക്ക് നമ്മൾ എങ്ങനെയാണ് ചേണിങ്, അതായത് ഷേക്കിംഗ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മിൽക്ക് കേർഡിൻ്റെ ഷേക്കിംഗ് വെച്ചിട്ട്. ഇതൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഇവിടെയും ഇനോക്കുലേഷനും ഇൻക്യുബേഷനും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തിനെയാണ്, പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള സ്കിം മിൽക്കിന് ലാക്റ്റിക് സ്റ്റാർട്ടർ വെച്ചിട്ട് നമ്മൾ ഇൻക്യുബേഷനും ഇനോക്കുലേഷനും ഒക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ബട്ടർ മിൽക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ നമ്മുടെ സ്കിം മിൽക്കിനെ പാസ്ചറൈസ് ചെയ്ത് കൂൾ ചെയ്ത് അതിനകത്തോട്ട് നമ്മുടെ സ്റ്റാർട്ടർ കൾച്ചറൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടാണ് നമ്മൾ ബട്ടർ മിൽക്ക് ഉണ്ടാക്കണം. അവിടെ ഇൻക്യുബേഷൻ ചെയ്യുമ്പോൾ കേർഡ് ബ്രോക്കൺ ഡൗൺ ചെയ്ത് കൂൾ ചെയ്യുന്നുണ്ട്. 5 to 10 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മളത് ചെയ്യുന്നത്. അസിഡോഫിലസ് ആയിട്ടുള്ള മിൽക്ക്. അസിഡോഫിലസ് ആയിട്ടുള്ള മിൽക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ആഡ് ചെയ്യുന്ന കൾച്ചറിൻ്റെ പേര് ലാക്ടോബാസിലസ് അസിഡോഫിലസ് എന്നാണ്. ഇപ്പോൾ ഈ ഒരു അസിഡോഫിലസ് മിൽക്കിന് മെഡിസിനൽ ആയിട്ടുള്ള തെറാപ്റ്റിക് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്, ഹെൽത്ത് പ്രൊമോട്ടിംഗ് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്രയും ഫേമസ് ആയിട്ട് വരുന്നത്. അസിഡോഫിലസ് മിൽക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയധികം കാര്യമായിട്ട് ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ പ്രൊഡക്ഷൻ എങ്ങനെയാണ്, നമുക്ക് പാസ്ചറൈസ് ചെയ്ത മിൽക്ക് യൂസ് ചെയ്ത് അതിനകത്തോട്ട് ഇനോക്കുലേഷൻ ചെയ്യാം. ഇവിടെ ചെയ്യുന്നത് 5% എത്രയാണ്, 5% എൽ അസിഡോഫിലസ് ലാക്ടോ ബാസിലസ് അസിഡോഫിലസിനെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിനെന്ത് ചെയ്യും, ഫെർമെൻറ്റേഷൻ ചെയ്യാണ് ഓവർനൈറ്റ് 37 ഡിഗ്രി സെൽഷ്യസ്. എത്രയാണ്, 37 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ ഫെർമെൻറ്റേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, കൂൾ ചെയ്യുന്നു. കൂൾ ചെയ്യുന്നത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്, 5 ഡിഗ്രി സെൽഷ്യസിലാണ് കൂൾ ചെയ്യുന്നത്. എന്നിട്ട് സ്റ്റോർ ചെയ്യുന്നതും എത്രയിലാണ്, 5 ഡിഗ്രി സെൽഷ്യസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ഓർത്ത് വയ്ക്കുക, ടെമ്പറേച്ചേഴ്സ് ഓർത്ത് വയ്ക്കുക, സ്റ്റെപ്സ് ഒന്ന് ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് യോഗട്ടാണ്. യോഗട്ട് എന്ന് പറയുമ്പോൾ ആലോചിക്കുക, അതൊരു കൊയാഗുലേറ്റഡ് പ്രൊഡക്റ്റ് ആണ്. പാസ്ചറൈസ്ഡ് അല്ലെങ്കിൽ ബോയിൽഡ് മിൽക്കിനകത്തുനിന്നോ കോൺസെൻട്രേറ്റഡ് മിൽക്കിനകത്തുനിന്നോ പാസ്ചറൈസ്ഡ് സ്കിം മിൽക്കിനകത്തുനിന്നോ പാസ്ചറൈസ്ഡ് ക്രീം അല്ലെങ്കിൽ മിക്സ്ചർ ഓഫ് 2 or more പ്രൊഡക്റ്റ് ഓഫ് ലാക്റ്റിക് ആസിഡ് ഫെർമെൻറ്റേഷൻ വെച്ചിട്ടോ നമുക്ക് ഈ പറയുന്ന യോഗട്ടിനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ പലധികം ബാക്ടീരിയാസൊക്കെ ആക്ട് ചെയ്യുന്നുണ്ട്. ലാക്ടോബാസിലസ് ദെൽബ്രൂസിക്കി, അതുപോലെ ബൽഗാരിക്കസ്, സ്ട്രെപ്റ്റോകോക്കസ്, തെർമോഫിലസ്, അങ്ങനത്തെ ചില ബാക്ടീരിയാസാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇതല്ലാതെ ചില കൾച്ചേഴ്സ് നമുക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഏതൊക്കെയാണ്, ബിഫിഡോ ബാക്ടീരിയം ബിഫിഡസ്, ലാക്ടോബാസിലസ് അസിഡോഫിലസ്, അതുപോലെ മറ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് പ്രൊഡ്യൂസിങ് ഹാംലെസ് ബാക്ടീരിയനൊക്കെ നമുക്ക് യോഗട്ട് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പല പാരാമീറ്റേഴ്സ് ഉണ്ട്. പ്ലെയിൻ യോഗട്ടും ഫ്രൂട്ട് യോഗട്ടും ഉണ്ട് അല്ലേ. എന്തൊക്കെയാണ്, പ്ലെയിൻ യോഗട്ടും ഫ്രൂട്ട് യോഗട്ടും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്ലെയിൻ യോഗട്ടിൽ വരുന്ന മിൽക്ക് ഫാറ്റ് എന്ന് പറയുന്നത് നോട്ട് ലെസ് ദാൻ 3%, 3%നേക്കാളും കുറവല്ല. അതുപോലെ ഫ്രൂട്ട് യോഗട്ടിലാണെങ്കിലോ നോട്ട് ലെസ് ദാൻ 1.5. അപ്പോൾ അത്രയെങ്കിലും എന്തുണ്ടായിരിക്കും, മിൽക്ക് ഫാറ്റ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ മിൽക്ക് സോളിഡ്സ് നോൺ ഫാറ്റ് എന്ന് പറയുമ്പോൾ പ്ലെയിൻ യോഗട്ടിൽ വരുന്നത് നോട്ട് ലെസ് ദാൻ
8.5. അപ്പോൾ എത്ര എന്തെങ്കിലും ഉണ്ടായിരിക്കും? 8.5 എങ്കിലും ഉണ്ടായിരിക്കും. ഫ്രൂട്ട് യോഗട്ടിലാണെങ്കിലും ഇതേ കണ്ടീഷനാണ് കേട്ടോ, 8.5 തന്നെയാണ് വരുന്നത്. ഇനി മിൽക്ക് പ്രോട്ടീൻ നോക്കുകയാണെങ്കിൽ പ്ലെയിൻ യോഗട്ടിൽ 3.2 ആണ് വരുന്നത്, അതിനേക്കാളും കുറവായിരിക്കില്ല. ഇനി ഫ്രൂട്ട് യോഗട്ടിൽ വരാണെങ്കിൽ 2.6 ആണ് വരുന്നത്. ഷുഗർ പ്ലെയിൻ യോഗട്ടിൽ ഇല്ല, പക്ഷേ ഫ്രൂട്ട് യോഗട്ടിൽ നമുക്കൊരു 6% എങ്കിലും ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യും? ഇൻക്യുബേറ്റ് ചെയ്യുന്നത് 40 to 45 ഡിഗ്രി സെൽഷ്യസിലാണ്, അതും 5 അവേഴ്സിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതിനൊരു പഞ്ചൻ്റ് ഫ്രൂട്ടി അല്ലെങ്കിൽ ഒരു ആസിഡ് ടേസ്റ്റ് ഒക്കെ ഉണ്ടായിന്ന് വരാം. അപ്പോൾ നമ്മുടെ ഒരു ഫേം ബോഡി, അതിൻ്റെ ദഹി, നമ്മുടെ തൈരിൻ്റെ ആ ഒരു ഇതുണ്ടായിരിക്കും, അതുപോലെയാണ് ഉണ്ടായിരിക്കുക. കമേഴ്ഷ്യൽ യോഗട്ടിനെ നമുക്ക് 3ആയിട്ട് കാറ്റഗറൈസ് ചെയ്യാം: പ്ലെയിൻ അല്ലെങ്കിൽ നാച്ചുറൽ, ഫ്രൂട്ട് അല്ലെങ്കിൽ ഫ്ലേവേർഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നമ്മൾ നോക്കുന്നത് യോഗട്ട് പ്രിപ്പറേഷൻ്റെ സ്റ്റെപ്സ് ആണ്. അപ്പോൾ ആദ്യമേ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഹോൾ അല്ലെങ്കിൽ ഡീഫാറ്റഡ് ആയിട്ടുള്ള മിൽക്കിനെ റിസീവ് ചെയ്തു, അതിനുശേഷം അതിനകത്തോട്ട് സ്കിം മിൽക്ക് പൗഡർ കോൺസെൻട്രേറ്റ് ആഡ് ചെയ്തു. എന്താണ് സ്കിം മിൽക്ക് പൗഡർ കോൺസെൻട്രേറ്റ് ആഡ് ചെയ്തു. ദെൻ ഫിൽട്രേഷൻ അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻ ചെയ്യാണ്. അത് ചെയ്യുന്നത് 35 ഡിഗ്രി സെൽഷ്യസ് മുതൽ 40 ഡിഗ്രി സെൽഷ്യസിലാണ്. എത്രയാണ്? 35 മുതൽ 40 ഡിഗ്രി സെൽഷ്യസിലാണ് ചെയ്യുന്നത്. ദെൻ നമ്മൾ എന്ത് ചെയ്തു? ആ മിക്സിനെ പ്രീഹീറ്റ് ചെയ്തു. പ്രീഹീറ്റ് ചെയ്യുന്നത് 60 ഡിഗ്രി സെൽഷ്യസിലാണ്. എത്രയിലാണ്? 60 ഡിഗ്രി സെൽഷ്യസിലാണ്. പിന്നീട് നമ്മൾ ചെയ്യുന്നത് ഹോമോജനൈസേഷൻ ആണ്. ഹോമോജനൈസേഷൻ നമ്മൾ എത്രയിലാണ് ചെയ്യുന്നത്? 2500 പ്രഷർ, ആ ഒരു റേഞ്ച് ഓഫ് പ്രഷറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ദെൻ പാസ്ചറൈസേഷൻ ആണ്. അത് 85 ഡിഗ്രി സെൽഷ്യസിലാണ് ചെയ്യുന്നത്. 30 മിനിറ്റ്സത്തേക്കാണ് നമ്മൾ പാസ്ചറൈസേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൂൾ ചെയ്യാണ്. 85 ആയിരുന്നു അല്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? കൂൾ ചെയ്യാണ്. കൂൾ ചെയ്യുന്നത് നേരെ പകുതിയിലോട്ട് 43 മുതൽ 44 ഡിഗ്രി സെൽഷ്യസിലോട്ടാണ് കൂൾ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ ഇനോക്കുലേഷൻ ചെയ്യാണ്. 2% ഇനോക്കുലേഷനാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് യോഗട്ടാക്കി എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഇനോക്കുലേഷൻ ചെയ്തു. ദെൻ പാക്കേജിങ്ങിലോട്ട് പോവാണ്. പിന്നെയും അവിടെയും ഇൻക്യുബേഷൻ വരുന്നുണ്ട്. 41 മുതൽ 42 ഡിഗ്രി സെൽഷ്യസിൽ 3 മണിക്കൂറത്തേക്കാണ് നമ്മൾ ഈ പറയുന്ന ഇൻക്യുബേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? കൂൾ ചെയ്തൊന്ന് സ്റ്റോർ ചെയ്യാണ്. കൂൾ ചെയ്ത് സ്റ്റോർ ചെയ്യുന്നത് 5 to 7 ഡിഗ്രി സെൽഷ്യസിലാണ് കേട്ടോ. അടുത്തത് ഫ്ലേവേർഡ് യോഗട്ടാണ്. ഫ്ലേവേർഡ് യോഗട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവേഴ്സ് യോഗട്ടിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സിന്തറ്റിക് ആയിരിക്കാം അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് മിക്സ് ബ്ലെൻഡിങ് ആണ്. മിക്സ് ബ്ലെൻഡിങ് എന്ന് പറയുമ്പോൾ ഇവിടെ ഫ്ലേവറിങ്ങിന് വേണ്ടി ഷുഗറും കളറും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫെർമെൻറ്റേഷന് മുന്നേ ആയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി അടുത്തത് ഫ്രൂട്ട് ഓൺ ബോട്ടം ആണ്. നമ്മൾ പാക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്രിസർവ്ഡ് ആയിട്ടുള്ള ഫ്രഷ് ഫ്രൂട്ട്സോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളത് ഫില്ല് ചെയ്ത് സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പാക്കേജിങ്ങിന് മുന്നേ ആണ് ഇത് ചെയ്യുക കേട്ടോ. ഇനി ബൾക്ക് മിക്സിങ്. ബൾക്ക് മിക്സിംഗ് എന്ന് പറയുമ്പോൾ യോഗട്ട് നമ്മൾ ഉണ്ടാക്കി ചില്ല് ചെയ്തു, മിക്സ് ചെയ്യുന്നു വിത്ത് എ ഫ്രൂട്ട്, എന്നിട്ട് ഡ്രസ് ചെയ്തു, പാക്കേജ് ചെയ്തു. ഫ്രഷ് ഫ്രൂട്ട്, പ്രിസർവ്സ്, ഫ്ലേവേഴ്സ്, ഷുഗർ, കളർ ഇതൊക്കെ നമ്മൾ ബ്ലെൻഡ് ചെയ്യുകയാണ് ആഫ്റ്റർ ഫെർമെൻറ്റേഷൻ. എപ്പോഴാണ്? ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ട്. മിക്സ് ബ്ലെൻഡിങ്ങിൽ എങ്ങനെയായിരുന്നു? ഫെർമെൻറ്റേഷന് മുന്നേ ആയിരുന്നേ. ബൾക്ക് മിക്സിങ്ങിൽ എങ്ങനെയാണ്? ഫെർമെൻറ്റേഷൻ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. അടുത്തത് ദഹി അല്ലെങ്കിൽ കേർഡ്. അപ്പോൾ ഇവിടെ ദഹി അല്ലെങ്കിൽ കേർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബോയിൽഡ് ആയിട്ടുള്ള മിൽക്കിനകത്തു നിന്നാണ് ദഹി അല്ലെങ്കിൽ കേർഡ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതും പുളിപ്പിച്ചിട്ട് നാച്ചുറലായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ലാക്റ്റിക് ആസിഡിൻ്റെ കൾച്ചർ യൂസ് ചെയ്തിട്ടോ നമുക്ക് ദഹി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്നത് ഹാംലെസ് ആയിട്ടുള്ള ബാക്ടീരിയ ആണല്ലേ, നമുക്ക് ഹാമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ കൾച്ചേഴ്സ് ഈ ഒരു സോസായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കെയിൻ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഒരു മധുരത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ ദഹി എന്ന് പറയുമ്പോൾ അതിനകത്ത് മിനിമം പെർസെൻറ്റേജ് ഓഫ് മിൽക്ക് ഫാറ്റും മിൽക്ക് സോളിഡ് നോൺ ഫാറ്റും ഒക്കെ ഉണ്ടാവേണ്ടതായിട്ടുണ്ട് അതിൻ്റെ ആ ഒരു പ്രിപ്പറേഷനിൽ. എല്ലാത്തിലും കുറേ പ്രിപ്പറേഷൻ മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ടൊന്ന് നോട്ട് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം നമ്മൾ മിൽക്ക് എടുക്കണു, അതിനുശേഷം പ്രീ ഹീറ്റ് ചെയ്യുന്നു. 35 മുതൽ 40 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ പ്രീ ഹീറ്റിംഗ് ചെയ്യുന്നത്. ഫിൽട്രേഷനും ക്ലാരിഫിക്കേഷനും ഒക്കെ ചെയ്യുന്നുണ്ട്. സ്റ്റാൻഡേർഡൈസേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, സ്റ്റാൻഡേർഡൈസേഷൻ എന്താണെന്ന്. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്, ആ ഒരു പെർസെൻറ്റേജിലേക്ക് ആക്കി എടുക്കുന്നുണ്ട്. പ്രീ ഹീറ്റ് ചെയ്യുന്നു 60 ഡിഗ്രി സെൽഷ്യസിലാണ്. പിന്നെ ഹോമോജനൈസേഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ്. 90 ഡിഗ്രി സെൽഷ്യസിലാണ് കൊടുക്കുന്നത്. 10 മിനിറ്റത്തേക്കാണ് ചെയ്യുന്നത്. ദെൻ കൂളിംഗ് ആണ്. 90ൻ്റെ ഒരു അത്യാവശ്യം നല്ല ഡിഗ്രി ട്രീറ്റ്മെൻ്റ് ആണല്ലോ കൊടുത്തിരിക്കുന്നത് ഹീറ്റ് ട്രീറ്റ്മെൻറ്റിൽ. അപ്പോൾ അത് നമുക്ക് കൂൾ ചെയ്യണം. അപ്പോൾ 30 ഡിഗ്രി സെൽഷ്യസിലേക്ക് നമ്മൾ കൂൾ ചെയ്തെടുത്തു. ദെൻ നമുക്കിവിടെ വേണ്ടത് ദഹി കേർഡാണ്. സ്റ്റാർട്ടർ കൾച്ചർ ആഡ് ചെയ്ത് കൊടുത്തു. സ്റ്റാർട്ടർ കൾച്ചർ 1 to 1.5% ആണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. എത്രയാണ്? 1 to 1.5. ദെൻ എന്ത് ചെയ്യാണ്? നമ്മൾ പാക്കേജിങ്ങിലേക്ക് പോവാണ്. പാക്കേജിങ് ആയി. ദെൻ ഇൻക്യുബേഷൻ 30 ഡിഗ്രി സെൽഷ്യസ് മുതൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ നമുക്ക് ഇൻക്യുബേറ്റ് ചെയ്യാം. 6 to 8 അവേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം? ഇൻക്യുബേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കേർഡ് ഉണ്ടായി, അത് കഴിഞ്ഞു കൂളിങ്ങും സ്റ്റോറേജും ഒക്കെ ചെയ്തു. ബിലോ 5 ഡിഗ്രി സെൽഷ്യസ്. എത്രയാണ്? ബിലോ 5 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ കൂളിംഗ് ആൻഡ് സ്റ്റോറേജ് ചെയ്ത് എടുക്കുന്നത്.
അടുത്തത് ലെസ്സിയാണ്. ഇവിടെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള മിൽക്ക് 4% ഫാറ്റുള്ള സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള മിൽക്ക് എടുക്കുന്നു. ദെൻ നമ്മൾ ഹീറ്റ് ചെയ്യാണ്. 90 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹീറ്റ് ചെയ്തെടുക്കുന്നത്. 10 മിനിറ്റത്തേക്കാണ് കേട്ടോ നമ്മൾ ഈ പറയുന്ന ഹീറ്റിംഗ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൂൾ ചെയ്യുന്നു. 25 ഡിഗ്രി സെൽഷ്യസിലോട്ട് കൂൾ ചെയ്തെടുക്കുന്നു. 90 നിന്ന് 25ലോട്ട് കൊണ്ടുവന്നു. ദെൻ സ്റ്റാർട്ടർ കൾച്ചർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. 1% ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന സ്റ്റാർട്ടർ കൾച്ചർ കേട്ടോ. ഇനി കൾച്ചേർഡ് മിൽക്കിനെ ഇൻക്യുബേറ്റ് ചെയ്തു. 12 to 16 അവേഴ്സിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇൻക്യുബേറ്റ് ചെയ്ത് എടുക്കുന്നത്. അതും 25 മുതൽ 28 ഡിഗ്രി സെൽഷ്യസിൽ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, കേർഡ് ബ്രോക്കൺ ചെയ്തു, സ്റ്റിർ ചെയ്തു, ഷുഗർ സിറപ്പൊക്കെ വെച്ച് മിക്സ് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ലസ്സി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു മിക്സ്ചറിനെ നമ്മൾ ഹോമോജനൈസ് ചെയ്ത് പാക്ക് ചെയ്യുന്നുണ്ട്. ആഫ്റ്റർ ദ അഡീഷൻ ഓഫ് ഫ്ലേവർ, ആവശ്യമുള്ള ഫ്ലേവറൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഹോമോജനൈസ് ചെയ്ത് പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓൺ ആവറേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റിനകത്ത് 3% ഫാറ്റും 6 to 7% SNF ഉണ്ടായിരിക്കും. അതുപോലെ 10 to 11% ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇനി അസിഡിറ്റിയുടെ റേഞ്ച് നോക്കുകയാണെങ്കിൽ 0.6 മുതൽ 0.7% ആണ് അസിഡിറ്റിയുടെ ലെവൽ വരുന്നത്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഡയറി പ്രൊഡക്ട്സിനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യത്തേത് ക്രീമാണ്. ക്രീം എന്ന് പറയുന്നത് കൗവിൻ്റെയോ ബഫലോ മിൽക്കിൻ്റെയോ പ്രൊഡക്റ്റാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റാർച്ച് ഉണ്ടായിരിക്കില്ല, മറ്റ് ഫോറിൻ ഇൻഗ്രീഡിയൻസ് ഒന്നും ഉണ്ടായിരിക്കില്ല. നമുക്ക് 3 കാറ്റഗറീസ് ആയിട്ട് ഈ പറയുന്ന ക്രീമിനെ തരംതിരിക്കാം. ലോ ഫാറ്റ് ക്രീം, മീഡിയം ഫാറ്റ് ക്രീം, ഹൈ ഫാറ്റ് ക്രീം. ലോ ഫാറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഫാറ്റ് നോട്ട് ലെസ് ദാൻ 25% ബൈ വെയിറ്റ് ആണ് ലോ ഫാറ്റിൽ വരുന്നത്. മീഡിയം ഫാറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഫാറ്റ് നോട്ട് ലെസ് ദാൻ 40% ബൈ വെയിറ്റ് ആണ് വരിക. ഹൈ ഫാറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഫാറ്റ് നോട്ട് ലെസ് ദാൻ 60% ബൈ വെയിറ്റ് ആണ് വരുന്നത്. ഈ ഒരു പെർസെൻറ്റേജ് കണക്ക് മറക്കാതെ നോട്ട് ചെയ്ത് വയ്ക്കുക കേട്ടോ, ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു റേഞ്ച് ഒന്ന് പഠിച്ചു വയ്ക്കുക കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് ക്രീമിൻ്റെ കെമിക്കൽ കമ്പോസിഷൻ ആണ്. വാട്ടർ കണ്ടൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ലോ ഫാറ്റ് ക്രീമിന് നോക്കുകയാണെങ്കിൽ കൂടുതലാണ് അല്ലേ, വെൻ കമ്പയർഡ് വിത്ത് മീഡിയം ഫാറ്റ് 68 ഒക്കെയാണ് വരുന്നത് ലോ ഫാറ്റ് ക്രീമിൽ. ഇനി മീഡിയം ഫാറ്റിൽ നോക്കുകയാണെങ്കിൽ 45.45 ഒക്കെയാണ് വരുന്നത്. ഫാറ്റ് പെർസെൻറ്റേജ് ലോ ഫാറ്റ് ക്രീമിന് കുറവാണ്, ലോ ഫാറ്റ് തന്നെയാണല്ലോ. അതുപോലെ മീഡിയം ഫാറ്റിലാണെങ്കിൽ ഒരു 50 റേഞ്ചിലാണ് വരുന്നത്. പ്രോട്ടീൻ കണ്ടൻറ്റും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഏറ്റവും കൂടുതൽ ഏതാണ്, കുറവ് ഏതാണ്, ആ ഒരു റേഞ്ച് ഒന്ന് മനസ്സിലാക്കിയാൽ മതി ഈ ഒരു ടേബിളിനകത്ത് നിന്ന്. ഇനി ടൈപ്സ് ഓഫ് ക്രീം നോക്കുകയാണെങ്കിൽ ടേബിൾ ക്രീം ഉണ്ട്, ലൈറ്റ് ക്രീം ഉണ്ട്, കോഫി ക്രീം ഉണ്ട്, വിപ്പിംഗ് ക്രീം ഉണ്ട്, ഹെവി ക്രീം ഉണ്ട്, അതുപോലെ പ്ലാസ്റ്റിക് ക്രീം എന്നിങ്ങനെയൊക്കെ ഉണ്ട്. ബേസിക് പ്രിൻസിപ്പിൾ ഓഫ് ക്രീം സെപ്പറേഷൻ. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രീം സെപ്പറേഷൻ നമുക്ക് ഗ്രാവിറ്റി വഴിയായിട്ടോ അല്ലെങ്കിൽ സെൻട്രിഫ്യൂഗൽ മെത്തേഡ്സ് വഴിയായിട്ടോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മിൽക്കിൻ്റെ ഫാറ്റ് എന്ന് പറയുന്നത് ലൈറ്റർ ആണ് ദാൻ ദാറ്റ് ഓഫ് സ്കിം മിൽക്ക് പോർഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ 16 ഡിഗ്രി സെൽഷ്യസിൽ 16 ഡിഗ്രി സെൽഷ്യസിൽ നോക്കുകയാണെങ്കിൽ ഡെൻസിറ്റി ഓഫ് മിൽക്ക് ഫാറ്റ് എന്ന് പറയുന്നത് 0.93 ആണ്. എത്രയാണ്? 0.93 ആണ്. ആൻഡ് സ്കിം മിൽക്കിൻ്റെതോ 1.036 ആണ് വരുന്നത്. 16 ഡിഗ്രി സെൽഷ്യസിലാണ് ഈ ഒരു കണക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ മിൽക്ക് നമ്മൾ ഗ്രാവിറ്റിക്കോ അല്ലെങ്കിൽ സെൻട്രിഫ്യൂഗൽ ഫോഴ്സിനോ സബ്ജക്റ്റ് ചെയ്യുമ്പോൾ അതിന് അവൈലബിൾ ആക്കുമ്പോൾ 2 കമ്പോണൻസ്, അതായത് ക്രീം അതുപോലെ സ്കിം മിൽക്ക് നമ്മൾ നോക്കാറുണ്ട്. അവരുടെ ഡെൻസിറ്റീസ് ഡിഫർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു സെപ്പറേഷൻ എടുത്ത് ചെയ്യുന്നത്. ഇനി അടുത്തത് ബട്ടറാണ്. ബട്ടർ എന്ന് പറയുന്നതും ഒരു ഫാറ്റി പ്രൊഡക്റ്റ് ആണല്ലേ, നമ്മുടെ മിൽക്കിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. കൗവിൻ്റെയോ ബഫലോൻ്റെയോ മിൽക്കിനകത്ത് നിന്ന് എടുക്കുന്നതായിരിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ എമൽഷൻ ആണ്. എമൽഷൻ എന്ന് പറയുമ്പോൾ വാട്ടർ ഇൻ ഓയിൽ ടൈപ്പ് ഓഫ് എമൽഷൻ ആണ് ബട്ടറിൻ്റേത്. അപ്പോൾ ഇവിടെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ വിത്തൗട്ട് ആഡഡ് കോമൺ സാൾട്ട് ആവാം, ആൻഡ് സ്റ്റാർട്ടർ കൾച്ചേഴ്സ് ആവാം, ഹാംലെസ് ആയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് ഫ്ലേവർ പ്രൊഡ്യൂസിങ് ബാക്ടീരിയ ഒന്നും ഇല്ലാതെയും ആവാം നമുക്ക് ഈ പറയുന്ന ബട്ടറിൻ്റെ പ്രൊഡക്ഷൻ. ഇനി ടേബിൾ ബട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യുന്നത് പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള മിൽക്കിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് മിൽക്ക് പ്രൊഡക്റ്റിൽ നിന്നോ ആയിരിക്കാം. എവിടെ നിന്നായിരിക്കാം? പാസ്ചറൈസ് ചെയ്ത മിൽക്കിൽ നിന്നോ അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്റ്റിൽ നിന്നോ നമുക്ക് എന്ത് കിട്ടും? ടേബിൾ ബട്ടർ കിട്ടാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആവശ്യത്തിനുള്ള ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് നടന്നിട്ടുണ്ടാവണം. എന്തിനാണത്? മൈക്രോബിയൽ സേഫ്റ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അനിമൽ ബോഡി ഫാറ്റ്, വെജിറ്റബിൾ ഓയിൽ ഫാറ്റ്, മിനറൽ ഓയിൽ, ആഡഡ് ഫ്ലേവർ ഇതൊക്കെ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ റാൻസിഡിറ്റി ഇതൊന്നും ഇല്ലാണ്ടായിരിക്കും നമുക്ക് ഈ പറയുന്ന ബട്ടർ കിട്ടുക. പല ഡിഫറെൻറ്റ് ടൈപ്പിൽ ബട്ടർ നമുക്ക് അവൈലബിൾ ആണ്. ഇനി എങ്ങനെ മാനുഫാക്ചർ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് മിൽക്ക് അല്ലെങ്കിൽ ക്രീം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് അൺലോഡ് ചെയ്യും, ഗ്രേഡ് ചെയ്യും, സാമ്പിൾ ചെയ്യും, വെയ് ചെയ്യും, ടെസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? പ്രീ ഹീറ്റ് ചെയ്യാൻ പോവാണ്.
പ്രീ ഹീറ്റിംഗ് എന്ത് ചെയ്യുന്നുണ്ട്, എഫിഷ്യൻസി കൂട്ടുന്നുണ്ട്, ആ ഒരു ക്രീം സെപ്പറേഷൻ്റെ എഫിഷ്യൻസി കൂട്ടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അടുത്തത് സെപ്പറേഷൻ ആണ്. സെപ്പറേഷൻ ചെയ്യുന്നത് എങ്ങനെയാണ്, സെൻട്രിഫ്യൂഗൽ മെത്തേഡ്സ് യൂസ് ചെയ്തിട്ടാണ് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നത്. നെക്സ്റ്റ് വൺ ന്യൂട്രലൈസേഷൻ ആണ്. ന്യൂട്രലൈസേഷൻ എന്തിനാണ്, ബട്ടർ മേക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. എന്തിനാണ്, ബട്ടർ മേക്കിങ്ങിന് വേണ്ടിയിട്ട് ന്യൂട്രലൈസേഷൻ ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു അസിഡിറ്റിയെ നമുക്ക് എന്ത് ചെയ്യാം, കുറയ്ക്കാനായിട്ട്, പാർഷ്യലി റെഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി അസിഡിറ്റി മാറ്റാനായിട്ട് നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ലോങ് സ്റ്റോറേജും ഷോർട്ട് സ്റ്റോറേജ് അനുസരിച്ചിട്ടായിരിക്കും ആ ഒരു സ്റ്റാൻഡർഡൈസേഷൻ വരുന്നത്. ലോങ് സ്റ്റോറേജ് ആണ് എന്നുണ്ടെങ്കിൽ ക്രീം അസിഡിറ്റി റെഡ്യൂസ് ചെയ്തിട്ട് 0.06 മുതൽ 0.08 വരെ ആക്കുന്നുണ്ട് ബിഫോർ ചേണിങ്, അതായത് നമ്മൾ ഷെയ്ക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്. ഇനി ഷോർട്ട് സ്റ്റോറേജിനാണ് വേണ്ടതെന്ന് വെച്ചാൽ ക്രീം അസിഡിറ്റി എന്ന് പറയുന്നത് റെഡ്യൂസ് ചെയ്തിട്ട് 0.25 മുതൽ 0.30% എന്നുള്ള രീതിക്ക് ആക്കണം. അതും ബിഫോർ ചേണിങ് തന്നെയാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാം, എസ്റ്റിമേഷൻ ഓഫ് അസിഡിറ്റി നമുക്ക് കറക്റ്റായിട്ട് എസ്റ്റിമേറ്റ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. എത്രമാത്രം ന്യൂട്രലൈസർ ആഡ് ചെയ്യണം എന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. ന്യൂട്രലൈസർ കറക്റ്റായിട്ടുള്ള മാനറിൽ തന്നെ ആഡ് ചെയ്യുകയും വേണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആസിഡിറ്റിയുടെ ആ ഒരു കണ്ടീഷൻ എങ്ങനെയാണെന്ന് റീടെസ്റ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇതിൽ ന്യൂട്രലൈസർ എന്ന് പറയുമ്പോൾ നമുക്ക് ലൈം ന്യൂട്രലൈസർ ഉണ്ട്, സോഡ ന്യൂട്രലൈസേഴ്സ് ഉണ്ട്. ലൈം ന്യൂട്രലൈസർ എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്നത് കാൽഷ്യം ഹൈഡ്രോക്സൈഡ്, മെഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ഒക്കെയാണ്. ഇനി സോഡ ന്യൂട്രലൈസറിനകത്ത് വരുന്നത് കോസ്റ്റിക് സോഡ, സോഡിയം കാർബണേറ്റ്, സോഡിയം ബൈകാർബണേറ്റ് ഒക്കെയാണ്. ഓവർ റൺ ഇൻ ബട്ടർ. അപ്പോൾ അതായത് ഇവിടെ എമൗണ്ട് ഓഫ് ബട്ടറിൽ ഉണ്ടാകുന്ന ഇൻക്രീസ് ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ തന്നിരിക്കുന്ന എമൗണ്ട് ഓഫ് ഫാറ്റിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഇൻക്രീസ് ഓഫ് ബട്ടർ ഉണ്ടാകുന്നതാണ് ഓവർ റൺ ഇൻ ബട്ടർ. അപ്പോൾ ഇതിനെ നമ്മൾ പെർസെൻറ്റേജ് ഓവർ റൺ എന്നാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. മോയിസ്ചർ, കേർഡ്, സാൾട്ട്, എയർ ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എമൗണ്ട് ഓഫ് ബട്ടറിനെ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടൊരു ഫോർമുല ഉണ്ട്, പെർസെൻറ്റ് ഓവർ റൺ എന്ന് പറയുന്നതാണത്. ബി മൈനസ് എഫ് ഡിവൈഡഡ് ബൈ എഫ് ആണ് ആ ഒരു ഫോർമുല എന്ന് പറയുന്നത്. എന്താണ്, ബി മൈനസ് എഫ് ഡിവൈഡഡ് ബൈ എഫ് ആണ് ഈ ഒരു പെർസെൻറ്റേജ് ഓവർ റൺ കാണാനുള്ള ഫോർമുല എന്ന് പറയുന്നത്. ഇവിടെ ബി എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി ഓഫ് ബട്ടർ മെയ്ഡ്, എത്ര ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുക്കുന്നത് അതാണ്. എഫ് എന്ന് പറയുന്നത് എന്താണ്, ഫാറ്റാണ്. നമുക്ക് ആ ഒരു ഷെയ്ക്ക് ചെയ്ത് ചേൺ ചെയ്ത് കിട്ടുന്ന എമൗണ്ട് ഓഫ് ഫാറ്റാണ് എഫ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു ഫോർമുല പഠിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റുഡൻസിന്റെ റിക്വസ്റ്റ് പ്രകാരം ടോപ്പിക് വൈസ് ആയിട്ടുള്ള MCQs ക്യൂസ് ബോട്ടുകൾ മുഖേന കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 1000-ലധികം ചോദ്യങ്ങളാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈച്ച് ആൻഡ് എവറി ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഗീ നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്? അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യുന്നത് മിൽക്കിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക, മിൽക്ക് ഫാറ്റിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അത് ക്രീമോ ബട്ടറോ ആക്കി മാറ്റുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഹീറ്റ് ക്ലാരിഫിക്കേഷൻ ആണ്. ഹീറ്റ് ക്ലാരിഫിക്കേഷൻ എന്തിനാണ് ചെയ്യുന്നത്? നമ്മുടെ എമൗണ്ട് ഓഫ് വാട്ടർ ഇല്ലാതാക്കി മാറ്റാനാണ്. 0.5%-നേക്കാളും കുറവാക്കിയിട്ടാണ് ഇവിടെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കേർഡിൻ്റെ ആ ഒരു കണ്ടന്റ് ഉണ്ടല്ലോ, അതിനെ അങ്ങോട്ട് റിമൂവ് ചെയ്യും. ഗീൻ്റെ റെസിഡ്യൂ എന്ന് കേർഡ് കണ്ടന്റിനെ റിമൂവ് ചെയ്യും. ഇനി 4 മെത്തേഡിൽ നമുക്ക് ശരിക്കും ഗീ പ്രിപ്പയർ ചെയ്തെടുക്കാം കേട്ടോ. ഡേസി അല്ലെങ്കിൽ ഇൻഡീജിയസ് മെത്തേഡ്, അതുപോലെ ഡയറക്റ്റ് ക്രീം മെത്തേഡ്, ക്രീമറി ബട്ടർ മെത്തേഡ്, പ്രീ സ്ട്രാറ്റിഫിക്കേഷൻ മെത്തേഡ്, ഇങ്ങനെ 4 മെത്തേഡിൽ നമുക്ക് ചെയ്യാം. ഡേസി മെത്തേഡാണ് ആദ്യമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ഓൾഡൻ ഡേയ്സിൽ റൂറൽ ഏരിയാസിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു പ്രാക്ടീസാണ്. ഇവിടെ എക്സസീവ് ആയിട്ടുള്ള മിൽക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കൾച്ചർ ചെയ്ത് ഓവർനൈറ്റ് ഫെർമെൻറ്റേഷൻ അനുവദിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യാണ്, നമ്മൾ ഷെയ്ക്ക് ചെയ്യാണ്, ചേൺ ചെയ്യാനായിട്ട് തന്നെ നമുക്ക് വുഡൻ ബീറ്റേഴ്സ് ഒക്കെ ഉണ്ട്. അത് ആ ഒരു മിൽക്കിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ടായിരിക്കും ദേസി ബട്ടറിൽ നിന്ന്. ദെൻ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ആ ഒരു മിൽക്കിനെ കണ്ടിന്യൂസ് ആയിട്ട് ഹീറ്റ് ചെയ്യാൻ പോവാണ്. 80°C കേട്ടോ ഹീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ക്രീമി ലെയർ ഫോർമേഷൻ, മലായ് ഫോർമേഷൻ നടക്കുന്നുണ്ട്. അത് നമ്മൾ മാനുവലായിട്ട് തന്നെ കളക്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചേൺ ചെയ്യാണ്, എഗെയിൻ ഇങ്ങനെ ചേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കളക്ട് ചെയ്യുന്ന ദേസി ബട്ടറിനെ എന്ത് ചെയ്യാം, മെറ്റൽ പാനിലോ എർത്തോൺ വെയർ വെസലിനകത്തൊക്കെ കളക്ട് ചെയ്ത് അതിനെ ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട്, കൂൾ ചെയ്യാനായിട്ട് അനുവദിക്കാം. നമ്മൾ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ, നമ്മളൊന്ന് കൂൾ ചെയ്യാൻ അനുവദിച്ചു, മെൽറ്റ് ചെയ്യാനായിട്ട് അനുവദിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഈ ഒരു ഹീറ്റിംഗ് ടെർമിനേറ്റ് ചെയ്തത് എത്രമാത്രം ഫ്രോത്തിങ് വരുന്നുണ്ട് എന്നതനുസരിച്ചിട്ടാണ്. ഇനി കേർഡ് പാർട്ടിക്കിൾസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, സെറ്റിൽ ആവുന്നുണ്ട്. ഓവർ എ പീരീഡ് ഓഫ് ടൈം അതൊന്ന് സെറ്റിൽ ആവാനായിട്ട് തുടങ്ങും. നമ്മൾ ആ ഒരു ഫാറ്റൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടും ഉണ്ടാവും. ഇനി നമ്മൾ ഈ ഒരു മെത്തേഡിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ 75 മുതൽ 85% ആണ് ഫാറ്റ് റിക്കവറി ഉണ്ടാവുന്നത്. രണ്ടാമത്തെ മെത്തേഡാണ് ഡയറക്റ്റ് ക്രീം മെത്തേഡ്.
ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രീമിനെ സെപ്പറേറ്റ് ചെയ്യാണ് 60 to 70% ഓഫ് ഫാറ്റ് നമ്മൾ സെൻട്രിഫ്യൂഗേഷൻ വഴി സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രഷ് ക്രീം ആയിക്കോട്ടെ കൾച്ചേർഡ് ക്രീം ആയിക്കോട്ടെ അതിനൊക്കെ നമ്മൾ ഹീറ്റ് ചെയ്യുന്നത് 114 ±2 ഡിഗ്രി സെൽഷ്യസിലാണ്. അതും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആ ഒരു കെറ്റിലിനകത്താണ് നമ്മൾ ഈ ഹീറ്റിംഗ് ചെയ്യുന്നത്. അങ്ങനെ ഹീറ്റിംഗ് ചെയ്തു. അപ്പോൾ ഈ ഒരു കെറ്റിലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അജിറ്റേറ്റർ, ഒരു സ്റ്റീം കൺട്രോൾ വാൽവ്, ഒരു പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ ഗേജ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഫിക്സ് ചെയ്തൊരു കെറ്റിലാണ് നമുക്കുള്ളത്. അപ്പോൾ ഹീറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഗീ റെസിഡ്യൂ എന്താവും, ഒരു ഗോൾഡൻ യെല്ലോ അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ സ്മെല്ല് ഈ ഒരു പ്രൊഡക്ഷൻ്റെ സമയത്ത് നമ്മൾ വീട്ടിലും ചെയ്യാറുണ്ടല്ലോ ഇതൊക്കെ. അപ്പോൾ ഇവിടെ മോയ്സ്ചറൊക്കെ ഇവാപ്പറേറ്റ് ചെയ്ത് കളഞ്ഞ് എഫർവൻസ് എഗെയിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ആൻഡ് ഫൈനലി നമുക്ക് കിട്ടുന്നത് ഒരു ബ്രൗണിങ് ആയിട്ടുള്ള കേർഡ് പാർട്ടിക്കിൾസ് ആണ്. ആ ഒരു സ്റ്റേജിലാണ് നമുക്ക് മൊത്തത്തിൽ ആ ഒരു ഗീ ഫ്ലേവർ കിട്ടുന്നത്. അതാണ് ഒരു ഗീ പ്രിപ്പറേഷൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അടുത്ത മെത്തേഡാണ് ക്രീമറി ബട്ടർ മെത്തേഡ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു സ്റ്റാൻഡേർഡ് മെത്തേഡാണ് കേട്ടോ. ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഡയറീസ് ഒക്കെ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റാൻഡേർഡ് മെത്തേഡാണ് ക്രീമറി ബട്ടർ മെത്തേഡ്. ഇവിടെ അൺസാൾട്ടഡ് അല്ലെങ്കിൽ വൈറ്റ് ബട്ടർ ആണ് റോ മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അത് പഠിച്ചു വയ്ക്കുക. ബട്ടർ മാസ് അല്ലെങ്കിൽ ബട്ടറിൻ്റെ ബ്ലോക്സ് നമ്മൾ മെൽറ്റ് ചെയ്യുന്നത് എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്? 60 ഡിഗ്രി സെൽഷ്യസ് മുതൽ 80 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് നമ്മൾ മെൽറ്ററിൽ വെച്ച് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ ഗീ ബോയിലറിലോട്ട് പമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെയാണ് ഫൈനൽ ഹീറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഫൈനൽ ഹീറ്റിംഗ് ചെയ്യുന്നത് സ്റ്റീമിനെ യൂസ് ചെയ്തിട്ടാണ്. എന്ത് യൂസ് ചെയ്തിട്ടാണ്? സ്റ്റീമിനെ യൂസ് ചെയ്തിട്ടാണ്. ഇനി സ്റ്റീം പ്രഷർ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ പതുക്കെ നമുക്ക് ടെമ്പറേച്ചറും കൂട്ടാനായിട്ട് സാധിക്കും. അങ്ങനെ അവസാനം മേലെ ഉണ്ടാവുന്ന ടോപ്പിലുണ്ടാവുന്ന സ്കമ്മൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് എടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള ടൈമിലായിട്ട് നമ്മളിത് റിമൂവ് ചെയ്തെടുക്കുന്നത് അതിൻ്റെ ഒരു ലാഡലൊക്കെ യൂസ് ചെയ്തിട്ടാണ്, പെർഫോറേറ്റഡ് ആയിട്ടുള്ള അതുപോലെ ഓട്ടയൊക്കെയുള്ള ഒരു ലാഡലൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്കമ്മിനെ റിമൂവ് ചെയ്ത് എടുക്കുന്നത്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ എഫർവെസൻസ്, അതായത് സ്മെല്ലൊന്നും ഇല്ലാതെ ആവുന്ന ആ ഒരു സമയത്ത്, എയർ ബബിൾസ് ഒക്കെ സർഫസിൽ ഉണ്ടാവുന്ന സമയത്ത് ബ്രൗണിങ് ഒക്കെ നടക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഹീറ്റിംഗ് നിർത്തുന്ന സമയം. എപ്പോഴാണ് നിർത്തുന്നത്? എഫർവെൻസിൽ നിന്നു. ഇനി എയർ ബബിൾസ് ഒക്കെ നമുക്ക് മേലെ വന്ന് നിൽക്കുകയാണ്, ബ്രൗണിങ് ഒക്കെ സംഭവിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹീറ്റിംഗ് അങ്ങ് നിർത്തി. അപ്പോൾ ഈ ഒരു ടിപ്പിക്കൽ സ്റ്റേജിൽ ഗീയുടെ അറോമയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ സ്മെല്ല് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഫൈനൽ ഹീറ്റിംഗ് ടെമ്പറേച്ചർ നോക്കുകയാണെങ്കിൽ 114 ഡിഗ്രി സെൽഷ്യസ് എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇനി കുക്ക്ഡ് ഫ്ലേവർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരു ടെമ്പറേച്ചറിന് മേലെ ഹീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? കുക്ക്ഡ് ഫ്ലേവർ കിട്ടും. ഇനി കിട്ടുന്ന ആ ഒരു ഗീനെ നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ സെറ്റിലിംഗ് ടാങ്കിലേക്ക് നമ്മളതിനെ ഫിൽട്ടർ ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അടുത്തത് പ്രീ സ്ട്രാറ്റിഫിക്കേഷൻ മെത്തേഡാണ്. ഇവിടെ നമ്മൾ ഈ ഒരു 38 മുതൽ 40% ഏജ്ഡ് ആയിട്ടുള്ള ക്രീമാണ് നമ്മൾ എടുക്കുന്നത്. ആ ഒരു ഫാറ്റ് കണ്ടൻ്റ് ഉള്ള ക്രീമാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ചേൺ ചെയ്യാൻ അലൗ ചെയ്യാണ്. ഇവിടെ മെൽറ്റ് ചെയ്യുന്നത് എത്ര ടെമ്പറേച്ചർ ആണെന്ന് നോട്ട് ചെയ്യുക. 80 ഡിഗ്രി സെൽഷ്യസിലാണ് ഇതിനെ മെൽറ്റ് ചെയ്യുന്നത്, ബട്ടറിനെ മെൽറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ഒരു മോൾട്ടൺ ബട്ടറിനെ നമ്മൾ എടുത്തിട്ട് ഒരു ഗീ കെറ്റിലോ ബോയിലറിലോ വെച്ചു. അവിടുത്തെ ടെമ്പറേച്ചർ എത്രയാണ്? 80 മുതൽ 85 ഡിഗ്രി സെൽഷ്യസ് ആണ്. 30 മിനിറ്റ് ആണ് നമ്മൾ അങ്ങനെ എന്ത് ചെയ്യുന്നത്? ടെമ്പറേച്ചർ കൊടുക്കുന്നത്. ഇത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയോ? ഇവിടെ സ്ട്രാറ്റിഫിക്കേഷൻ നടക്കും. സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ 3 ലെയറായിട്ട് ഫോർമേഷൻ നടക്കുന്നുണ്ട്. ആദ്യത്തെ ലെയറിൽ ഡീനേച്ചേർഡ്, അതായത് ഷേപ്പൊക്കെ മാറിക്കിടക്കുന്ന പ്രോട്ടീൻ പാർട്ടിക്കിൾസ് കാണാം. അതുപോലെ ഇമ്പ്യൂരിറ്റീസ് കാണാം. അതൊക്കെ മേലെ കളക്റ്റഡ് ആവും. മിഡിൽ ലെയറിൽ നോക്കുകയാണെങ്കിൽ ക്ലിയർ ഫാറ്റ്, പക്ക ഫാറ്റ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് കിട്ടുന്നത് ബോട്ടം ലെയറാണ്. ബോട്ടം ലെയറിൽ ബട്ടർ മിൽക്ക് സെറമാണുള്ളത്. അതിനകത്ത് 80% മോയ്സ്ചറും അതുപോലെ 70% സോളിഡ് നോൺ ഫാറ്റുമാണ് ഉണ്ടായിരിക്കുക. ഈ ബോട്ടം ലെയർ നമ്മൾ നൈസായിട്ട് അങ്ങ് എന്ത് ചെയ്യും? റിമൂവ് ചെയ്തെടുക്കും. നമ്മൾ കെയർഫുൾ ആയിട്ട് വേണം റിമൂവ് ചെയ്യാൻ. ബാക്കി 2 ലെയറിനെ ഒന്നും എഫക്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. മിഡിൽ ലെയറിൽ നമ്മൾ ഹീറ്റിംഗ് ചെയ്യണം. ഹീറ്റിംഗ് ചെയ്യുന്ന ടെമ്പറേച്ചർ നോട്ട് ചെയ്യുക. 114 ഡിഗ്രി സെൽഷ്യസ് ±2 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ ഹീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ടോപ്പ് ലെയറും ഉണ്ട്, ഡീനേച്ചർഡ് ആയിട്ടുള്ള പ്രോട്ടീനൊക്കെയുള്ള ആ ഒരു പോർഷനും മിഡിൽ ലെയറുമാണ് നമുക്കുള്ളത്. അപ്പോൾ ആ ഒരു ഫാറ്റ് നമ്മൾ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് അരോമ കിട്ടും, ഗീൻ്റെ അരോമ കിട്ടും. മൈൽഡർ ആയിട്ടുള്ള ഫ്ലേവേഴ്സ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഫൈനൽ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ നമ്മൾ ആസ് യൂഷ്വൽ ചെയ്യുന്നത് പോലെ റിമൂവ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അഗ്മാർക്ക് ഗ്രേഡ്സ് ഓഫ് ഗീ. അഗ്മാർക്ക് എന്ന് പറയുന്നത് അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് ആക്ട് പ്രകാരം ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന ഒരു സീലാണ്. അത് ഗ്രേഡിങ്ങിനും മാർക്കറ്റിങ്ങിനും വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ഇതാണ്
അഗ്മാർക്ക് എന്നുള്ളത്. അഗ്മാർക്കിൻ്റെ ഗ്രേഡ് സ്പെഷ്യൽ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് റെഡ് കളറിലും, ജനറൽ ആണെങ്കിൽ ഗ്രീൻ കളറിലും, സ്റ്റാൻഡേർഡ് ആണെങ്കിൽ ചോക്ലേറ്റ് കളറിലുമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി മേജർ അഡൾട്രൻസ് നമുക്ക് നോക്കാം. ഗീയിൽ വരുന്ന അഡൾട്രൻസ്. ഒന്നാമത് വനസ്പതിയാണ്. ഹൈഡ്രജനേറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിലാണ് വനസ്പതി. അപ്പോൾ ഇവിടെ നമ്മൾ കാണുകയാണെങ്കിൽ ക്ലോസ് ആയിട്ടുള്ളൊരു ടെക്സ്ചർ റിസംബ്ലൻസ് നമ്മുടെ ഗീക്കും വനസ്പതിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വനസ്പതി ഗീക്ക് പകരമായിട്ട് അഡൾട്ടറൻ്റ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ റിഫൈൻഡ് ആയിട്ട്, ഡീകളറൈസ്ഡ് ആയിട്ട് വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യുന്നതും നമുക്ക് ഒരു അഡൾട്ടറൻ്റ് ആയിട്ട് പറയാം. എക്സാമ്പിൾ ഗ്രൗണ്ട് നട്ട്, കോക്കനട്ട്, അതുപോലെ കോട്ടൺ സീഡ് ഓയിൽസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അതുപോലെ അനിമൽ ബോഡി ഫാറ്റ് യൂസ് ചെയ്തതും ഗീയുടെ അഡൾട്ടറൻ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഗവൺമെൻറ് കമ്പൽസറി ആയിട്ട് ഓൾ വനസ്പതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 5% സിസാമി ഓയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത്, എള്ളെണ്ണ ഉണ്ടായിരിക്കണം എന്നുള്ള രീതിയിൽ അവർ കമ്പൽസറി ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഗീൻ്റെ ആ ഒരു ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാനായിട്ട് ഒരു സിമ്പിൾ കളർ ടെസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു ടെസ്റ്റിൻ്റെ പേരാണ് വെഡൌഡിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെ പാക്ക് ചെയ്യാം, സ്റ്റോർ ചെയ്യാം. ഗീ നമ്മൾ നല്ലൊരു ബ്രിമ്മിൽ ഫില്ല് ചെയ്യുമ്പോൾ അത് റസ്റ്റ് ഫ്രീ ആയിരിക്കണം അല്ലേ. ഇനി സെൽഫ് സ്റ്റാൻഡിങ് ലാമിനേറ്റ്സ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ 14 ലിറ്റേഴ്സ് അല്ലെങ്കിൽ 500 ml ഒക്കെ വരുന്ന പാക്സ് ഉണ്ട്. അത് മോയ്സ്ചർ ബാരിയർ ആയിരിക്കണം. അതുപോലെ ലൈറ്റിനും എയറിനും ഒക്കെ കടത്തിവിടാത്ത രീതിയിൽ സ്ട്രോങ് ആയിരിക്കണം അല്ലേ. എക്സ്പോഷർ ഉണ്ടായി, ഇപ്പോൾ സൺലൈറ്റിനോട് എക്സ്പോഷർ ആയി കഴിഞ്ഞാൽ ഓക്സിഡേഷൻ സംഭവിക്കുകയും ഓഫ് ഫ്ലേവേഴ്സ്, നമ്മൾ വിചാരിക്കാത്ത ഫ്ലേവേഴ്സ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇനി നമുക്ക് ഗീ സ്റ്റോർ ചെയ്യാനായിട്ട് നമുക്ക് എത്ര മാസം എടുക്കാം? 12 months നമുക്ക് സ്റ്റോർ ചെയ്യാം. 21 ഡിഗ്രി സെൽഷ്യസിലാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റോർ ചെയ്യുന്നത്. അടുത്തത് ബട്ടർ ഓയിലാണ്. ഫാറ്റി പ്രൊഡക്ട്സ് ആണല്ലേ ഇതും ബട്ടർ ഓയിൽ എന്ന് പറയുന്നത്. നമുക്ക് കിട്ടുന്നത് ടോട്ടൽ റിമൂവൽ ഓഫ് വാട്ടറൊക്കെ കഴിഞ്ഞ് മിൽക്ക്, സോളിഡ്, നോൺ ഫാറ്റൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബട്ടർ ഓയിൽ കിട്ടുക. അപ്പോൾ ഒരു പ്ലസൻറ്റ് ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ ഓഫ് ഫ്ലേവറും ആൻസിഡിറ്റി ഒന്നും ഇല്ലാതെ നല്ലൊരു ഫ്ലേവറിലൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. വെജിറ്റബിൾ ഓയിലോ ഫാറ്റോ അനിമൽ ബോഡി ഫാറ്റോ മിനറൽ ഓയിലോ ആഡഡ് ഫ്ലേവറോ ഒന്നും തന്നെ ഉണ്ടാവാനായിട്ട് പാടില്ല. അടുത്തത് സ്വീറ്റൻഡ് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെയത് കിട്ടുന്നത്? പാർഷ്യലായിട്ട് നമ്മൾ വെള്ളമൊക്കെ റിമൂവ് ചെയ്തു, കൗ അല്ലെങ്കിൽ ബഫലോ മിൽക്കിനകത്ത് നിന്ന് വെള്ളമൊക്കെ റിമൂവ് ചെയ്തു. എന്നിട്ട് നമ്മൾ സൂക്രോസ് വിത്ത് ഷുഗർ നമ്മൾ ആഡ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫാറ്റ് കണ്ടൻറ്റ്, പ്രോട്ടീൻ കണ്ടൻറ്റ് അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഒന്നല്ലെങ്കിൽ മിൽക്ക് കോൺസ്റ്റൻറ്റിനെ ആഡ് ചെയ്യുക അല്ലെങ്കിൽ അത് മാറ്റുക. അങ്ങനെ ആണ് ചെയ്യുക ഇവിടെ ഫാറ്റും പ്രോട്ടീനും കണ്ടൻറ്റ് മാറ്റാനായിട്ട്, അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു തരത്തിൽ നമ്മൾ വേ പ്രോട്ടീൻ എന്ത് ചെയ്യാൻ പറ്റില്ല, ഓൾട്ടർ ചെയ്യാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെയുള്ള ഒരു കണ്ടൻസ്ഡ് മിൽക്കാണ് ഇവിടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. ഓഫ് ഫ്ലേവേഴ്സ് ഒന്നും ഇല്ലാത്ത, റാൻസിഡിറ്റി ഒന്നും ഇല്ലാണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പാരാമീറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ സ്വീറ്റ് കണ്ടൻസ്ഡ് മിൽക്കും ഉണ്ട്, സ്കിംഡ് മിൽക്കും ഉണ്ട്. കണ്ടൻസ്ഡ് ആയിട്ടുള്ള സ്കിംഡ് മിൽക്ക്. കണ്ടൻസ്ഡ് മിൽക്കിൽ നോട്ട് ലെസ് ദാൻ 9% ആണ് വരുന്നത് മിൽക്ക് ഫാറ്റ്. ഇനി സ്കിംഡ് മിൽക്ക് ആണെങ്കിൽ നോട്ട് മോർ ദാൻ 1% ആണ് കേട്ടോ. 1% ആണെങ്കിൽ കൂടാനായിട്ട് പാടുള്ളതേ അല്ല. ഇവിടെ നമുക്ക് 9% വരെ ആവാം. മിൽക്ക് സോളിഡ്സ് നോക്കുകയാണെങ്കിൽ നോട്ട് ലെസ് ദാൻ 31%. 31%-ന് കുറയാനായിട്ട് പാടില്ല. ഇവിടെയാണെങ്കിൽ 26%-നേക്കാളും കുറയാനായിട്ട് പാടില്ല. ഇനി മിൽക്ക് പ്രോട്ടീൻ ഇൻ മിൽക്ക് സോളിഡ് നോൺ ഫാറ്റ്, ഇവിടെ നോട്ട് ലെസ് ദാൻ 34% ആണ്. ഇവിടെയോ നോട്ട് ലെസ് ദാൻ 34% തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്താൽ മതി, ഒരു റേഞ്ച് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. നമുക്ക് ഈ പറയുന്ന സ്വീറ്റൻഡ് കണ്ടൻസ് മിൽക്ക് ഉണ്ടാക്കാനായിട്ട് ഫിൽട്രേഷൻ അഥവാ ക്ലാരിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്. 38 മുതൽ 40 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ ഫിൽട്രേഷൻ ക്ലാരിഫിക്കേഷൻ ഒക്കെ ചെയ്യുന്നത്. ദെൻ നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രീ ഹീറ്റ് ചെയ്യാൻ പോവാണ്. പ്രീ ഹീറ്റ് ചെയ്യുന്നത് 115 ഡിഗ്രി സെൽഷ്യസ് മുതൽ 118 ഡിഗ്രി സെൽഷ്യസിൽ വരെയാണ്. ദെൻ നമ്മൾ എന്ത് ചെയ്യും, ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്, കണ്ടൻസിങ് ചെയ്യുന്നുണ്ട്. 2:5:1 എന്നുള്ള ആ ഒരു റേഷ്യോയിലാണ് കണ്ടൻസേഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഹോമോജനൈസേഷൻ ചെയ്യുന്നുണ്ട്. ഹോമോജനൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂളിംഗ് ആൻഡ് ക്രിസ്റ്റലൈസേഷൻ ആണ് ചെയ്യുക. എന്താ ചെയ്യുക, കൂളിംഗ് ആൻഡ് ക്രിസ്റ്റലൈസേഷൻ ആണ് ചെയ്യുന്നത്. ദെൻ പാക്കേജിങ്ങിലോട്ട് പോകുന്നു. പാക്കേജിങ് കഴിഞ്ഞാൽ സ്റ്റോറേജ് ആണ്. സ്റ്റോറേജ് വരുന്നത് 10 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റോറേജ് ചെയ്യുന്നത്. ഇവാപ്പറേറ്റഡ് മിൽക്ക്. ഇവാപ്പറേറ്റഡ് മിൽക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ പാർഷ്യലായിട്ട് നമ്മൾ എന്ത് ചെയ്യും, വെള്ളത്തിനെ നമ്മൾ മിൽക്കിനകത്തുനിന്നോട്ട് അങ്ങോട്ട് റിമൂവ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. കൗ മിൽക്കിന്നോ ബഫലോ മിൽക്കിന്നോ നമ്മൾ ഹീറ്റ് വഴിയായിട്ട് വെള്ളം അങ്ങോട്ട് റിമൂവ് ചെയ്ത് കളയാണ് ചെയ്യുന്നത് ഇവാപ്പറേഷൻ ചെയ്തിട്ട്. അപ്പോൾ ഇവാപ്പറേറ്റഡ് മിൽക്കും ഉണ്ട്, അതുപോലെ ഇവാപ്പറേറ്റഡ് സ്കിം മിൽക്കും ഉണ്ട്. അപ്പോൾ ഇവാപ്പറേറ്റഡ് മിൽക്ക് എന്ന് പറയുമ്പോൾ അവിടെ 8%-നേക്കാളും കുറവ് ആയിരിക്കില്ല എന്ത്, മിൽക്ക് ഫാറ്റ് എന്ന് പറയുന്നത്.
ഇനി സ്കിം മിൽക്ക് ആണെങ്കിൽ നോട്ട് മോർ ദാൻ 1 കൂടുതലായിട്ട് വരില്ല. ഇനി മിൽക്ക് സോളിഡ്സ് നോക്കുകയാണെങ്കിൽ നോട്ട് ലെസ് ദാൻ 26 ആണ്. ഇവിടെയും നോട്ട് ലെസ് ദാൻ 26 തന്നെയാണ്. അതുപോലെ മിൽക്ക് പ്രോട്ടീൻ ഇൻ മിൽക്ക് സോളിഡ് നോൺ ഫാറ്റ് എന്ന് പറയുന്നത് നോട്ട് ലെസ് ദാൻ 34 ആണ്. ഇവിടെയും 34 തന്നെയാണ്. ആകെ ഡിഫറൻസ് എവിടെയാണ്? മിൽക്ക് ഫാറ്റിൻ്റെ കണ്ടൻറ്റിലാണ്. ഇവാപ്പറേറ്റഡ് മിൽക്കിൽ അത് 8% കാണും. ഇനി ഇവാപ്പറേറ്റഡ് സ്കിം മിൽക്ക് ആണെങ്കിൽ 1% ആണ് മാക്സിമം വരുന്നത്. ഓക്കെ, അടുത്തത് ഡ്രൈഡ് മിൽക്ക് അല്ലെങ്കിൽ മിൽക്ക് പൗഡറാണ്. അപ്പോൾ ഇത് നമുക്ക് റിമൂവൽ ഓഫ് വാട്ടർ വഴിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് വേണ്ട രീതിയിൽ മിൽക്ക് കോൺസ്റ്റുവൻസിന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. യൂണിഫോം ആയിട്ടുള്ള ഒരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഫ്ലേവറൊക്കെ ഓഫ് ഫ്ലേവർ ഒന്നും ഇല്ലാതെ, റാൻസിഡിറ്റി ഒന്നും ഇല്ലാതെ തന്നെയായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. അതുപോലെ ഒരു തരത്തിലുള്ള വെജിറ്റബിൾ ഓയിൽ, ഫാറ്റ്, മിനറൽ ഓയിൽ, തിക്കനിങ് ഏജൻസ്, ആഡഡ് ഫ്ലേവർ, സ്വീറ്റനിങ് ഏജൻസ് ഇതൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഇതിൽ കുറേ അധികം ഫാക്ടേഴ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്, പാരാമീറ്റേഴ്സ് നോക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ഹോൾ മിൽക്കും സ്കിംഡ് മിൽക്കിലെയും മോയ്സ്ചർ കണ്ടൻ്റ് ആണ്. അത് ഹോൾ മിൽക്കിലാണെങ്കിൽ 4 കൂടാനായിട്ട് പാടുള്ളതല്ല. ഇവിടെ ആണെങ്കിലോ 5 കൂടാനായിട്ട് പാടുള്ളതല്ല. മിൽക്ക് ഫാറ്റ് നോട്ട് ലെസ് ദാൻ 26 ആണ്, അതായത് 26 എങ്കിലും കാണും. ഇവിടെ ആണെങ്കിലോ 1.5 ഉള്ളൂ കേട്ടോ. ഒന്ന് നോക്കിക്കേ, 1.5 കൂടാനേ പാടില്ല എന്നുള്ളതാണ്. ഇനി മിൽക്ക് ഫാറ്റ് പ്രോട്ടീൻ ഇൻ മിൽക്ക് സോളിഡ് നോൺ ഫാറ്റ് അത് സെയിം ആണ്, നോട്ട് ലെസ് ദാൻ 34 ആണ് രണ്ടിലും. ഇനി ടൈട്രബിൾ അസിഡിറ്റി എന്ന് പറയുന്നത് നോട്ട് മോർ ദാൻ 18.0. ഓക്കെ, ഇനി ഇവിടെ ആണെങ്കിലോ അതേ സെയിം വാല്യൂ തന്നെയാണ് വരുന്നത്. ഇൻസോല്യൂബിലിറ്റി ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ അതും സെയിം ആണ്, നോട്ട് മോർ ദാൻ 2 ml ആണ് വരുന്നത്. എന്താണ് ഇൻസോല്യൂബിലിറ്റി ഇൻഡെക്സ്? പൗഡർ വെള്ളത്തിൽ ഡിസോൾവ് ആവുന്ന ആ ഒരു ഇൻഡെക്സ്, ആ ഒരു ഇതിനെയാണ് ഇൻസോല്യൂബിലിറ്റി ഇൻഡെക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതല്ലാതെ ടോട്ടൽ ആഷ് ഓൺ ഡ്രൈ വെയിറ്റ് നമ്മൾ കത്തിച്ച് നോക്കുമ്പോൾ കിട്ടുന്ന ആഷ് വാല്യൂ എന്ന് പറയുന്നതാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഇവിടെ എത്രയാണ്? 7.2% ആണ് ഹോൾ മിൽക്കിനകത്ത് വരുന്നത്. ഹോൾ മിൽക്ക് പൗഡറിൽ. സ്കിംഡ് മിൽക്ക് ആണെങ്കിൽ 8.2 ആണ് വരുന്നത്. അടുത്തത് ബേബി ഫുഡ് അല്ലെങ്കിൽ ഇൻഫൻറ്റ് മിൽക്ക് ഫുഡാണ്. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ്? സ്പ്രേ ഡ്രൈയിങ് ചെയ്തിട്ടാണ്. സ്പ്രേ ഡ്രൈയിങ് ഓഫ് മിൽക്ക് ഓഫ് കൗ, ബഫല്ലോ അല്ലെങ്കിൽ അതിൻ്റെ മിക്സ്ചർ വെച്ചിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. മിൽക്ക് എന്ന് പറയുമ്പോൾ പാർഷ്യലായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ഓഫ് മിൽക്ക് സോളിഡ്സ് നമുക്ക് ചെയ്യാം. കാർബോഹൈഡ്രേറ്റ്സ്, അതുപോലെ സൂക്രോസ്, ഡെക്സ്ട്രോസ്, ഡെക്സ്ട്രിൻസ്, മാൽട്ടോഡെക്സ്ട്രിൻ, മാൽട്ടോസ്, ലാക്ടോസ്, സാൾട്സ്, ഫോസ്ഫേറ്റ്, സിട്രേറ്റ്സ്, വിറ്റാമിൻസ്, അങ്ങനെ ഉള്ള കണ്ടൻസ് ഒക്കെ നമുക്കിവിടെ ആഡ് ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മിനറൽസ് ആയിട്ടുള്ള അയൺ, കോപ്പർ, സിങ്ക്, അയഡിൻ ഒക്കെ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലംസ് ഒന്നും ഇല്ലാതെ, കട്ട പിടിക്കാതെ യൂണിഫോം ആയിട്ടുള്ള അപ്പിയറൻസിൽ വേണം നമുക്ക് ബേബി ഫുഡ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. സ്റ്റാർച്ചും അതുപോലെ ആഡഡ് ആൻറ്റി ഓക്സിഡൻസ് ഒന്നും തന്നെ ഇല്ലാതെയാണ് ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള ഡേർട്ടോ എക്സ്ട്രാ മാറ്റേഴ്സ് ഒന്നും ഇല്ലാത്ത രീതിയിൽ വേണം നമ്മളിത് പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട്. പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാനായിട്ട് പാടില്ല. ആഡഡ് കളറോ ഫ്ലേവറോ ഒന്നും തന്നെ പാടില്ല, കാരണം ബേബി ഫുഡാണല്ലേ. അതുപോലെ ഫുഡ് അഡിറ്റീവ്സും ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് പാടില്ല. നല്ല സീൽഡ് ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള കണ്ടെയ്നറിൽ വേണം പാക്ക് ചെയ്യാനായിട്ട്. അത് നമുക്ക് ബോർഡ് പേപ്പർ വെച്ചിട്ടോ പോളിയസ്റ്റർ മെറ്റലൈസ്ഡ് ഫിലിം വെച്ചിട്ടോ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് നൈട്രജൻ അല്ലെങ്കിൽ ഒരു മിക്സ്ചർ ഓഫ് നൈട്രജൻ CO2 വെച്ചിട്ട് പാക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത് മാൾട്ടഡ് മിൽക്ക് പൗഡറാണ്. അതായത് നമ്മൾ സീരിയൽ, പൾസർ, സോയാബീൻ, മില്ലറ്റ്, നട്ട്സ്, എഡിബിൾ ഓയിൽ സീഡ്സ് ഇതൊക്കെ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു മിൽക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാൾട്ടഡ് മിൽക്ക് പൗഡർ ഫുഡ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എഡിബിൾ ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിൽസും ഒക്കെ ഉണ്ടായിരിക്കും. കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ടുള്ള സൂക്രോസ്, ഡെക്സ്ട്രോസ്, ഡെക്സ്ട്രിൻസ്, മാൽട്ടോഡെക്സ്ട്രിൻ, മാൽട്ടോസ്, ലാക്ടോസ്, കാൽഷ്യം, സാൾട്ടുകൾ ഇതൊക്കെ തന്നെയും ഉണ്ടാവും. ഫോസ്ഫേറ്റ്, സിട്രേറ്റ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. മിനറൽസ്, വിറ്റാമിൻസ് ഒക്കെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ന്യൂട്രീഷണലി റിച്ച് ആയിട്ടുള്ള രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ മിനിമം നമ്മൾ നോക്കുകയാണെങ്കിൽ 10% മിൽക്ക് പ്രോട്ടീൻ ആയിരിക്കും വെയിറ്റ് വഴി ഉണ്ടായിരിക്കുക. അതുപോലെ മിനിമം 5% മിൽക്ക് ഫാറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പൗഡർ ഫോമിൽ ഗ്രാന്യൂൾസും ഫ്ലേക്സും ഒക്കെ ആക്കി ലംസ് ഒന്നും ഇല്ലാതെ തന്നെ യൂണിഫോം ആയിട്ട് വേണം ഈ ഒരു പൗഡറും ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഡേർട്ടും എക്സ്ട്രാ മാറ്റേഴ്സ് ഒന്നും ഇല്ലാതെ, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ വേണം ചെയ്യാനായിട്ട്. ആഡഡ് കളറോ ഫ്ലേവറോ ഒന്നും തന്നെ പാടില്ല. അങ്ങനെ ഹ്യൂമൻ ഹെൽത്തിന് ഹാംഫുള്ളായ രീതിയിലല്ല നമ്മളിവിടെ എന്തുണ്ടാക്കിയെടുക്കുന്നത്, ഈ മാൾട്ടഡ് മിൽക്ക് പൗഡറും ഉണ്ടാക്കിയെടുക്കുന്നത്. അടുത്തത് സീരിയൽ ബേസ്ഡ് ആയിട്ടുള്ള മിൽക്ക് പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ പ്ലാൻ ബേസ്ഡ് ആയിട്ടുള്ള മിൽക്ക് ഓൾട്ടർനേറ്റീവ്സ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ പ്ലാൻ മെറ്റീരിയൽസ് ബ്രേക്ക് ഡൗൺ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് സീരിയൽ ബേസ്ഡ് ആയിട്ടുള്ള മിൽക്ക് പ്രൊഡക്റ്റ്. നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നത് വെള്ളം വെച്ചിട്ടാണ്, ഹോമോജനൈസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കൗ മിൽക്കിനെ പോലെ തോന്നുന്ന രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഓട്ട് മിൽക്ക്, റൈസ് മിൽക്ക്, കോൺ മിൽക്ക്, സ്പെൽറ്റ് മിൽക്കൊക്കെ ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്.
മറ്റ് ഓൾട്ടർനേറ്റീവ്സ് എന്ന് പറയുന്നത് ലെഗ്യൂം ബേസ്ഡ് മിൽക്ക്, സോയ് മിൽക്ക്, പീനട്ട് മിൽക്ക്, ലുപ്പിൻ മിൽക്ക്, കൗപ്പി മിൽക്കൊക്കെയാണ്. നട്ട് ബേസ്ഡ് മിൽക്ക് ഉണ്ട്, ആൽമണ്ട് മിൽക്ക്, കോക്കനട്ട് മിൽക്ക്, ഹേസൽനട്ട് മിൽക്ക്, പിസ്താഷ്യൂ മിൽക്ക്, വാൾനട്ട് മിൽക്കൊക്കെ നട്ട് ബേസ്ഡ് മിൽക്കിലാണ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സോയാബീൻ, പൾസ്, മില്ലറ്റ് അതിനകത്തു നിന്നൊക്കെ നമുക്ക് ഈ മിൽക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് ഫുഡ് അഡിറ്റീവ്സ് ആഡ് ചെയ്യാം, വിറ്റാമിൻസും മിനറൽസൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവരെ നമ്മൾ വീനിങ് ഫുഡ്സ് എന്നും അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ഫുഡ്സ് എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇനി മിൽക്ക് സീരിയൽ ബേസ്ഡ് കോംപ്ലിമെൻ്ററി ഫുഡ്സ് ഇവിടെ ഉണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ബേബി ഫുഡ്, കിഡ്സ് ന്യൂട്രീഷൻ, അതുപോലെ ന്യൂട്രീഷണൽ ബാറുകൾ, പ്രോട്ടീൻ ബാർസ്, ബേബി പൊറിഡ്ജസ് ഒക്കെ നമുക്ക് ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുന്നത് ഒരുപാടധികം സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ക്ലാസ് ആയിട്ട് വരുന്നത് വരെ ഇറ്റ്സ് മിർ ബണ്ണി സൈനിങ് ഓഫ്. താങ്ക് യു.